ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത, ഗുണമേന്മയുള്ള 2 വീലർ സ്പെയർ പാർട്സുകൾക്ക് MG ഓട്ടോമൊബൈൽസ് കാട്ടാക്കട. നാഷണൽ ഫിലിം അക്കാദമിയും നെഹ്റു യുവകേന്ദ്രയും സംയുക്തമായി സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം ഡോക്യുമെന്ററി ഫെസ്റ്റിവൽ 2023 തിരുവനന്തപുരത്ത് ഭാരത് ഭവനിൽ നടന്നു. 2 ദിവസമായി സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയുടെ ആദ്യ ദിനത്തിൽ മികച്ച അധ്യാപകരെ ആദരിച്ചു. കോവളം MLA വിൻസെന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര സീരിയൽ രംഗത്തെ പ്രമുഖരും സാംസ്കാരിക നായകന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. ബിഗ് സ്ക്രീനിൽ പ്രദർശിപ്പിച്ച വർക്കുകളുടെ സർട്ടിഫിക്കറ്റുകൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തു. അവയവദാനത്തിന്റെ പ്രസക്തി, പ്രേക്ഷക മനസ്സിൽ കോറിയിട്ട സമ്മതത്തിന്റെ സർട്ടിഫിക്കറ്റ് സംവിധായകനും നിർമ്മാതാവും എഴുത്തുകാരനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ രജീഷ് കട്ടക്കട ഏറ്റുവാങ്ങി. ഇനി അധ്യാപകർ അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിച്ച ദൃശ്യങ്ങൾ കാണാം. ഞാൻ ഡോക്ടർ RS പ്രദീപ്, നാഷണൽ ഫിലിം അക്കാദമിയുടെ സെക്രട്ടറിയാണ്. നാഷണൽ ഫിലിം അക്കാദമിയും നെഹ്റു യുവകേന്ദ്രയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലാണ് April 25-26 ഭാരത് ഭവനിൽ വെച്ച് നടക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ കേരള ചലച്ചിത്ര അക്കാദമിയും ഭാരത് ഭവനും സഹകരിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. 3 ഗവൺമെൻറ് ഏജൻസികൾ സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഫെസ്റ്റിവലാണ്. 178 ചിത്രങ്ങളാണ് മത്സരവിഭാഗത്തിൽ ഈ മത്സരിച്ചത്. ചിന്തകളുടെ ഗന്ധകപ്പുരയ്ക്ക് അഗ്നി പടർത്തുന്ന കഥാസന്ദർഭങ്ങളുമായി ഏതാണ്ട് 180 സംവിധായകന്മാർ, 180 ചിത്രങ്ങൾ, ചെറിയ ത്രെഡുകളെ മനോഹരമായി ആവിഷ്കരിച്ച ചിത്രങ്ങളായിരുന്നു കൂടുതലും. ഒപ്പം തന്നെ ഈ വർഷം നടപ്പിലാക്കിയത് കോവിഡ് കാലഘട്ടത്ത് ഒരൊറ്റ ദിവസം പോലും അധ്യയനം മുടങ്ങാത്ത ഒരേ ഒരു പ്രദേശം കേരളം മാത്രമാണ്. അന്ന് വരെ മൊബൈൽ കുട്ടികൾക്ക് കൊടുക്കില്ലായിരുന്നെങ്കിൽ മൊബൈൽ എടുത്ത് 2 അക്ഷരം പഠിക്കുമെന്ന് പറഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കുകയും അധ്യാപകരും പെട്ടെന്ന് തന്നെ ഓൺലൈനിലേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ ഓൺലൈനിലൂടെ ആ ദൃശ്യമാധ്യമത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച അധ്യാപകരെയും പ്രത്യേകം അഭിനന്ദിക്കുക എന്നുള്ള അധ്യാപക അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 35 അധ്യാപകർക്കാണ് ഈ വർഷത്തെ അവാർഡുകൾ നൽകിയിട്ടുള്ളത്. അധ്യാപക അവാർഡുകൾ ഇന്നിവിടെ സമാപിച്ചു. നാളെ
178 ചിത്രങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങളും എക്സലൻസ് അവാർഡുകളും നാളെ വിതരണം ചെയ്യുകയാണ്. എന്തായാലും അടുത്ത വർഷങ്ങളിലും ഈ ഫെസ്റ്റിവൽ പൂർവാധികം ശക്തിയോടെ ഉണ്ടാവും. ഈ വർഷം അവസരം ലഭിക്കാത്തവർക്ക് അടുത്ത വർഷം നാഷണൽ ഫിലിം അക്കാഡമിയുടെ ഈ ഫെസ്റ്റിവലിലേക്ക് അപേക്ഷിക്കാം. കൂടുതൽ കൂടുതൽ എല്ലാവർക്കും അവസരം കിട്ടത്തക്ക രീതിയിൽ 100% ജെനുവിനിറ്റിയോടുകൂടി നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇനി കൂടുതൽ വിവരങ്ങൾ ഈ സംഘടനയുടെ പ്രസിഡന്റ് ചന്ദ്രൻ പറയുന്നതായിരിക്കും. നാഷണൽ ഫിലിം അക്കാഡമിയും നെഹ്റു യുവകേന്ദ്രയുമായി ചേർന്നുകൊണ്ട് നമ്മൾ നടത്തുന്ന ഫിലിം ഫെസ്റ്റിവൽ, ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ബിഗ് സിനിമയെ വെല്ലുന്ന രീതിയിൽ മൊബൈലിൽ പോലും എടുക്കുന്ന ഷോർട്ട് ഫിലിമുകളെ അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു മികച്ച രീതിയിൽ അതിനെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒട്ടനവധി കലാകാരന്മാർ, ഇതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തകരെ നമുക്ക് ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ നെഹ്റു യുവകേന്ദ്രയും അതുപോലെ തന്നെ നാഷണൽ ഫിലിം അക്കാഡമിയുമായി ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് സാധിച്ചു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുപോലെ നാളെ ഇതിൻ്റെ ഷോർട്ട് ഫിലിമിൻ്റെ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത ചിത്രങ്ങളുടെ എല്ലാ അവാർഡുകളും നാളെ വിതരണം ചെയ്യുകയാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നെഹ്റു യുവകേന്ദ്രയുടെ ഡയറക്ടർ സാറ് പറഞ്ഞതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു മികച്ച രീതിയിലേക്ക് ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ നടത്താൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇത് എല്ലാ തരത്തിലും വിജയകരമായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഷോർട്ട് ഫിലിം ഡോക്യുമെന്ററി ഫെസ്റ്റിവലിൻ്റെ അടുത്ത ദൃശ്യങ്ങൾക്കായി ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഹൈ പവർ ജിം, നീയറ്റിംഗർ റോഡ്, കെഡിസ് പ്ലാസ, കട്ടക്കട. ഇനി എന്തെങ്കിലും പഠിക്കാതെ ജോലിക്കായി പഠിക്കാം, അതും പ്രാക്ടിക്കലായി. ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ, കട്ടക്കട.